അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഹരിയാലി ചിക്കൻ്റെ റെസിപ്പി ആയിട്ട് ഇതിൻ്റെ മുന്നേ ഞാനൊരു പ്രാവശ്യം ഇട്ടിരുന്നു. അപ്പം അന്ന് പറയാതെ ഇട്ടതുകൊണ്ട് ഇനി ആർക്കും മനസ്സിലാകണ്ടായിരുന്നിട്ട് അതിന് ഞാനിവിടെ ഒരു 5 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പുതിന ചപ്പ്, കുറച്ച് തോനെ മല്ലിച്ചപ്പും എടുത്തിക്കണ്, മല്ലിയില. ഇതൊന്ന് നല്ലോണം കുറച്ച് തൈര് ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അരക്കുക. അപ്പോൾ ഇത് ഞാനിങ്ങനെ അരച്ച് കൊടുന്നിക്കണ്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ഇതൊന്ന് ചൂടായി വരട്ടെ. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ. എണ്ണ ചൂടായിട്ട് ചെറിയ ജീരകം ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ നമ്മൾ ഈ അരച്ച് കൊടുന്ന് ഒന്ന് ഇട്ട് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ഇളക്കിയിട്ട് അര കിലോ ചിക്കനാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് സിമ്മിലിട്ടിട്ട് നല്ലൊന്ന് വേവിച്ചെടുക്കുക. ഇത് വെന്ത് വന്നിക്കണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തിരുന്നു. ഇത് കുറച്ച് കറി മസാല പൗഡർ ഇട്ട് കൊടുക്കുക. ഇപ്പം ഹരിയാലി ചിക്കൻ റെഡി ആയിക്കണ്. അപ്പം എല്ലാവരും ഒന്ന് ഫുള്ളും കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക.